പക്ഷെ അതിനും അപ്പുറത്ത് മുസ്ലിം ലീഗിന് ഒരു രാഷ്ട്രീയ നേട്ടവും ഒക്കെ മുസ്ലിം ലീഗ് കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. സാർ ഇപ്പോ അൻവറിന് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാകാൻ പറ്റുക മലപ്പുറത്താണ്. ആ ഒരു ഭയം തന്നെ ആവും ലീഗിനുണ്ടാവുക? അല്ല, ലീഗിന്റെ എക്കാലത്തെയും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലീഗിന്റെ വോട്ടുകൾ എത്രയാണെന്നുള്ളത് ഇപ്പൊ നമുക്കറിയാലോ. അതായത് കഴിഞ്ഞ തവണ അവർ 25 സ്ഥലങ്ങളിൽ മത്സരിച്ചു. ആ 25 സ്ഥലങ്ങളിൽ മത്സരിച്ചിട്ട് അവർ പിടിച്ചേക്കുന്നത് യഥാർത്ഥത്തിൽ 17 ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ്. ഈ 17 ലക്ഷത്തോളം വരുന്ന വോട്ടുകളിൽ തന്നെ നമ്മൾ കൃത്യമായി കണക്കെടുത്താൽ ഒരു 11-12 ലക്ഷം വരെ മാത്രമേ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള വോട്ടുകൾ ഒരു 5 ലക്ഷമോ അല്ലെങ്കിൽ 6 ലക്ഷത്തോളം തന്നെ കോൺഗ്രസിന്റെ വോട്ടുകൾ ആ മണ്ഡലങ്ങളിൽ ഉണ്ടാകാം. UDF-ഉമായി ചേർന്ന് മത്സരിക്കുന്നതുകൊണ്ട് ആ വോട്ടുകളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഷിബിലി അറിയേണ്ടത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അവരെ സംബന്ധിച്ചോളം 10 കൊല്ലമായിട്ട് ഭരണത്തിൽ ഇല്ലാതെ നിൽക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ 12 ലക്ഷം വോട്ടുകളിൽ നിന്ന് അപ്പുറത്തേക്ക് അവരുടെ സ്വാധീനത്തെ കൂട്ടാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് മാത്രമല്ല,